വെൽക്കം ബാക്ക് ടു വസ്ത്രിക. ബ്ലാക്ക് ലവേഴ്സും മൽക്കോട്ടൺ ലവേഴ്സും ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണേ. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ജെറ്റ് ബ്ലാക്ക് കളറിലുള്ള ഒരു സാരി ആയിട്ടാണ്. അതിന്റെ കോൺട്രാസ്റ്റ് റെഡ് കളർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് നമ്മളൊരു റോസ് ഗോൾഡൻ കറി രീതിയിൽ നമ്മൾ മോട്ടീവ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ബോർഡർ വന്നിരിക്കുന്നത് ഒരു സൈഡിൽ ചെറിയ ബോർഡറും ഇനി ഒരു സൈഡിൽ ബ്രോഡ് ബോർഡറും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആൻഡ് പല്ലു വന്നിരിക്കുന്നത് കോൺട്രാസ്റ്റ് റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഓൾസോ ബ്യൂട്ടിഫുൾ ഹാൻഡ് മെയ്ഡ് ടാസൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ബ്യൂട്ടി നിങ്ങൾക്ക് വസ്ത്രികയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. ഹാപ്പി ഷോപ്പിംഗ്.